തെന്നിന്ത്യൻ സിനിമ ആരാധകർക്ക് പ്രിയങ്കരിയായ നടിയാണ് മുക്ത. റിമി ടോമിയുടെ സഹോദരൻ റിങ്കുവാണ് മുക്തയെ വിവാഹം ചെയ്തത്. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ചെറിയ ഇടവേളയെടുത്ത മുക്ത തൻ്റെയും മകളുടെയും വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കൺമണി എന്ന് വിളിക്കുന്ന മുക്തയുടെ മകൾ കിയാരയ്ക്കും നിരവധി ആരാധകരാണ് ഉള്ളത്. ഇപ്പോൾ മുക്ത പങ്കുവച്ച ചിത്രങ്ങളാണ് വൈറലാകുന്നത്. 2015 മുക്ത വിവാഹിതയായത്. റിമി ടോമിയുടെ സഹോദരനായ റിങ്കു ടോമിയാണ് താരത്തെ വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് ഏറെ താമസിയാതെ ഇവരുടെ ജീവിതത്തിലേക്ക് കുഞ്ഞതിഥിയായി കൺമണി എത്തി. 2016 മുക്തയ്ക്ക് മകൾ ജനിച്ചത്. കിയാര എന്ന പേരുള്ള മകളെ കൺമണി എന്നാണ് ഇവർ വിളിക്കുന്നത്. കിയാരയുടെ രസകരമായ വീഡിയോകളും ചിത്രങ്ങളും മുക്തയും റിമി ടോമിയും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അതിനാൽ തന്നെ കൺമണിയും ആരാധകർക്ക് സുപരിചിതയാണ്. ഇപ്പോൾ തൻ്റെ പെണ്ണുകാണൽ ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് മുക്ത. 5 വർഷം മുൻപ് ജൂലൈ 12 മധുരം നിറഞ്ഞ ഓർമ്മകൾ, എൻ്റെ പെണ്ണുകാണൽ എന്നും പറഞ്ഞ് റിങ്കു ടോമിക്ക് ചായ കൊടുക്കുന്ന ചിത്രമായിരുന്നു മുക്ത ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. റിമി ടോമിക്ക് മറ്റു കുടുംബാംഗങ്ങൾക്കുമൊക്കെ ചായ കൊടുക്കുന്ന ചിത്രങ്ങളും പെണ്ണുകാണലിൻ്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞ് മുക്ത പങ്കുവച്ചിട്ടുണ്ട്. നടിമാരായ ഭാമ, സ്നേഹ ശ്രീകുമാർ തുടങ്ങിയവർക്ക് മുക്തയുടെ പോസ്റ്റിന് കമൻറ്റുകളുമായി എത്തിയിട്ടുണ്ട്. ചായ കൊടുക്കുന്നതിനിടെ നാത്തൂനായ റിമി ടോമിയും മുക്തയും തമാശകൾ പറഞ്ഞു ചിരിക്കുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. റിങ്കുവിൻ്റെ കുടുംബത്തിനൊപ്പം മാത്രമല്ല അന്നേ ദിവസം സ്വന്തം കുടുംബത്തിനൊപ്പം നിൽക്കുന്ന ചിത്രവും മുക്ത പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൽസ ജോർജ് എന്നാണ് നടിയുടെ യഥാർത്ഥ പേര്. സിനിമയിൽ എത്തിയതോടെ മുക്ത എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. മുക്ത പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. മകൾ കിയാരയുടെ വീഡിയോകൾക്കും ചിത്രങ്ങൾക്കുമാണ് ആരാധകർ ഏറെയും. കിയാരയുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ വളരെ പെട്ടെന്നാണ് വൈറലാകുന്നത്. കൊറോണ മാറുന്നതിനു വേണ്ടി കിയാര വിളക്കിന് മുന്നിൽ മുണ്ടെടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന വീഡിയോ മുക്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് വൈറലായിരുന്നു. കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.